മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കെ സുധാകരൻ വി എം സുധീരനെതിരെ നിഴലിനോട് യുദ്ധം ചെയ്യുന്നയാൾ എന്നൊരു പരാമർശം നടത്തിയിരുന്നു. താൻ നിഴലിനോട് യുദ്ധം ചെയ്യുന്ന ആളല്ല എന്നും നേരെ മുഖത്ത് നോക്കി പറയാനുള്ള തൻ്റെ ഇടമുള്ളയാളാണ് എന്നും അത് പല ഘട്ടങ്ങളിലും തെളിയിച്ചിട്ടുള്ളയാളാണ് എന്നും സുധീരൻ അതേ മനോരമയിലെ അഭിമുഖത്തിൽ തന്നെ സുധാകരന് മറുപടിയായി പറഞ്ഞു വയ്ക്കുകയാണ്. അതുമാത്രമല്ല അദ്ദേഹം പറയുന്നത്, കെ പി സി സി പ്രസിഡന്റിൻ്റെ കസേരയിലിരുന്ന അന്തസ്സില്ലാത്ത പണിയാണ് കെ സുധാകരൻ കാണിക്കുന്നത് എന്നുകൂടി കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ്സുകാരിൽ ഒരാൾ പരസ്യമായി വിളിച്ചു പറയുകയാണ്. എതിരാളികൾക്കൊന്നും ഇപ്പോൾ സുധാകരനെ കുറിച്ച് ഒന്നും പറയേണ്ടുന്ന സാഹചര്യമില്ല. പറയേണ്ടതെല്ലാം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സുധീരൻ ഇത് പറയുന്ന അവസരത്തിൽ തന്നെ മാധ്യമങ്ങളോട് മുൻ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതും നാം ചേർത്ത് വായിക്കണം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നത്, എൻ്റെ മൗനം വാചാലമാണ്, വെറുതെ ഇരിക്കുന്നു എന്ന് കരുതി കൂടുതൽ ചൊറിയാൻ വന്നാൽ എനിക്ക് പലതും പറയേണ്ടി വരും എന്നാണ്. അതിൻ്റെ അർത്ഥമെന്താണ്? കെ സുധാകരൻ തൻ്റെ മുൻഗാമികളെ താറടിച്ചു കാണിച്ച് തനിക്കു കീഴടങ്ങി നിൽക്കാത്തവരെ, അതിനെ അങ്ങനെ തന്നെ അടിവരയിട്ടു പറയണം, തനിക്കു കീഴടങ്ങി നിൽക്കാത്തവരെ മുഴുവൻ അധിക്ഷേപിക്കുന്നതിന്, അവരെ ഇല്ലാതാക്കി കളയുന്നതിന് കെ സുധാകരൻ്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടാകുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് വി എം സുധീരൻ്റെയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെയും ഈ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. കെ സുധാകരൻ യഥാർത്ഥത്തിൽ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തനിക്കെതിരായി നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ മുഴുവൻ ചവിട്ടി അരയ്ക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് നടത്തിയത്. പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ സർക്കാരിനെയും ഒക്കെ താൻ കണ്ണുരുട്ടി പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ ബഡായികളൊക്കെ പോട്ടെ, അത് രാഷ്ട്രീയമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസം കൂട്ടുന്നതിന് വേണ്ടി പറയാം, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ ഫാൻസിന് കൈയടിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് പറഞ്ഞു വയ്ക്കാവുന്ന വാചകങ്ങൾ. പക്ഷേ പാർട്ടിക്കുള്ളിൽ ഈ പാർട്ടിക്ക് വേണ്ടി കെ സുധാകരനേക്കാൾ അധികം വിയർപ്പൊഴുക്കിയിട്ടുള്ള നേതാക്കളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായപ്പോൾ പഴയ കാലമൊക്കെ മറന്നു മാറ്റിവെച്ച് അവർ നിഴലിനോട് യുദ്ധം ചെയ്യുന്നവരായി, അവർ ഉപയോഗശൂന്യരായി മാറി. സോഷ്യൽ മീഡിയയുടെ കൈയടി കൊണ്ട് മാത്രം കെ സുധാകരന് കോൺഗ്രസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതിനുള്ള കൃത്യമായ സൂചനകൾ നമുക്ക് പല അനുഭവങ്ങളിൽ നിന്ന് ഇതിനിടയിൽ തന്നെ ലഭ്യമായി കഴിഞ്ഞു. വി എം സുധീരൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കെ എസ് ബ്രിഗേഡിനെ കുറിച്ചാണ്. കോൺഗ്രസ്സിനുള്ളിൽ ഇപ്പോൾ കെ സുധാകരനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ അതിശക്തമായി ഒരു വശത്ത് നിൽക്കുന്നത് കെ എസ് ബ്രിഗേഡാണ്. എന്തും ആരെയും പറയാൻ ലൈസൻസ് കിട്ടിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അഴിച്ചുവിടുന്ന വ്യക്തി അധിക്ഷേപങ്ങൾ, ആ വ്യക്തി അധിക്ഷേപത്തിന് ജാതീയ അധിക്ഷേപത്തിനൊക്കെ ഇരയായ കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ സുധാകരൻ്റെ കമ്മിറ്റിയിൽ തന്നെ ഉണ്ട്. പരസ്യമായി കൊടിക്കുന്നിൽ സുരേഷ് തന്നെ പറഞ്ഞതാണ്, എന്നെ അധിക്ഷേപിച്ചതിന് കയ്യും കണക്കുമില്ല എന്ന്. ഇപ്പോൾ വി എം സുധീരനും അതുതന്നെ പറയുന്നു. ഫാഷിസ്റ്റ് സ്റ്റൈലിലുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന കെ എസ് ബ്രിഗേഡിനെ കൂടെ കൊണ്ട് നടക്കുന്നത് കെ സുധാകരന് ഒരിക്കലും ഭൂഷണമായ കാര്യമല്ല എന്ന്. ഒരു കെ പി സി സി പ്രസിഡന്റിന് ഇത്തരമൊരു ഫാൻസ് അസോസിയേഷനെ കൊണ്ട് എതിരാളികളെ അടിച്ചമർത്തുന്നതിന് നീക്കങ്ങൾ നടത്തേണ്ടി വരുന്നു എന്നുള്ളത് ലജ്ജാകരമാണ് എന്ന്. അതുതന്നെയാണ് പ്രശ്നം. ഈ കെ എസ് ബ്രിഗേഡിൻ്റെ കരുത്തുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വത്തെയൊക്കെ ഇതാ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നു കെ സുധാകരൻ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചത്, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ വയ്ക്കാൻ സാധിച്ചത്. ആ കെ എസ് ബ്രിഗേഡ് ആരെ വേണമെങ്കിലും അധിക്ഷേപിച്ചു കളയും. വി എം സുധീരനെ അധിക്ഷേപിക്കുന്നു, മുല്ലപ്പള്ളി രാമചന്ദ്രനെ അധിക്ഷേപിക്കുന്നു, ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കുന്നു, ചെന്നിത്തലയെ അധിക്ഷേപിക്കുന്നു. നേരെ അവിടെ നിന്ന് പടച്ചുവിടുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ അങ്ങനെ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൂടി ആഘോഷമാക്കി മാറ്റുന്നു. വിമർശിക്കുന്നവരെ മുഴുവൻ അടിച്ചൊതുക്കാൻ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വളർന്നു കഴിഞ്ഞ കെ എസ് ബ്രിഗേഡിനെയും കൊണ്ട് നടക്കുന്നത് ഒരു കെ പി സി സി അധ്യക്ഷൻ അലങ്കാരമല്ല എന്നാണ് വി എം സുധീരൻ പറയുന്നത്.